Thought about kids? I want to be a father. You won't be like your father, right? My father is the best father in the world. Don't ever go there. Hey, Mr. Golden Spoon. Usually പണക്കാർ ഉള്ളവർ കാണിക്കുന്നതിനെ നീയും കാണിക്കുന്നേ. Travel the world, see things. ഒന്നോ രണ്ടോ സ്പോർട്സ് കാർ ക്രാഷ് ചെയ്യുക, അഫേഴ്സ് ഉണ്ടാക്കുക, പിന്നെ എങ്ങനെ നിന്റെ കണ്ണു തുറക്കും? ഗീതാഞ്ജലി, നിനക്ക് എന്ത് വേണമെങ്കിലും ഉണ്ട് ചോദിക്കാൻ. എനിത്തിങ് ഡേർട്ടി, പോൺ കാണാറുണ്ടോ, ഗേൾസിനെ ചെക്ക് ചെയ്യാറുണ്ടോ, അങ്ങനെ എന്ത് വേണമെങ്കിലും ഞാൻ ഹോണസ്റ്റ് ആൻസർ ചെയ്യാം. But not this. I'm sure I made some mistakes. എനിക്കറിയില്ലായിരുന്നു how to train a son. You train me well, Papa. തിന്മയെ ഞാൻ അന്വേഷിച്ചു പോയപ്പോൾ തിന്മയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ എന്നെ തന്നെ നോക്കിയപ്പോൾ എന്നെക്കാളും വലിയ തിന്മയില്ലെന്ന് മനസ്സിലാക്കി. പാപ്പ, ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ചെയ്യാൻ ഒരുപാടുണ്ട്. അവനെ കണ്ടെത്തണം, കൊല്ലണം. നിരാശനാകരുത് പപ്പ.